എത്രയായി? 12 രൂപ. അപ്പച്ചാ. ഓനെ ഇന്നസെന്റ്, നീ എന്താടി നോട്ടീസ് തരാതെ വന്നിളഞ്ഞ്? ഒരു എഴുത്തിട്ടിരുന്ന ഞാൻ ആട്ടോ ഇങ്ങോട്ട് ബസ് സ്റ്റാൻഡ് വരുമായിരുന്നല്ലോ. കണ്ടില്ലെങ്കിൽ നെഞ്ച് പൊട്ടുമെന്ന് തോന്നി, അതുകൊണ്ടായിരുന്നു പുറപ്പെട്ടത്. ഒരാഴ്ച കൂടെ കൈയിട്ടെന്ന് അപ്പം പറഞ്ഞതാ. പ്രേമൊക്കെ അറിയുന്നുണ്ട്. തൊട്ടടുത്ത് പോലീസ് ഇൻസ്പെക്ടറുടെ താമസം. വാമ്പ. മേരി. ഇതും കുന്നംകുളം, അതും കുന്നംകുളം, അങ്ങനെ വരട്ടെ. നിനക്ക് ആ ഇൻസ്പെക്ടർ ലോണപ്പനെ നേരത്തെ അറിയാല്ലേ? അറിയാം. എങ്ങനെ അറിയാം? പണ്ട് അങ്ങേര് എന്നെ കല്യാണം ആലോചിച്ച് വന്നിട്ടുള്ള. എന്നിട്ട്? അന്ന് അങ്ങേർക്ക് ജോലിയൊന്നും ഇല്ലായിരുന്നു, പിന്നെ കുടുംബം നന്നല്ലെന്ന് പറഞ്ഞ് അപ്പനങ്ങ് പറഞ്ഞു വിട്ടു. ചായ എടുക്കാൻ ഉദ്ദേശമുണ്ടോ? ഞാൻ വല്ല ഹോട്ടലിൽ നിന്ന് കഴിക്കണോ? ചായ എടുക്കണത് അതല്ലേ, ഹോട്ടലിൽ നിന്ന് തന്നെ വേണമെന്ന് വെച്ചാൽ അതന്നെ ആയിക്കോളൂ. എന്റെ മനസ്സ് മാറിപ്പോയടി, ഞാനിപ്പോ നിനക്കൊരു ഭാരമായി അല്ലേ? കർത്താവ്, ഇതെന്തൊരു തലയിലെടുത്ത് ചായ കുടിച്ചു തൊലയ. ഇത് ചായ മനസ്സിൽ മറ്റു വലരും വിചാരിച്ചോണ്ട് ചായ ഉണ്ടാക്കിയത് കാപ്പി ആയിപ്പോവും. മനസ്സിൽ വേറെ ആളുണ്ടെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ. എന്റെ അപ്പന്റെ വിവരക്കേട്, അല്ലാതെ എന്തുട്ടാ പറയാ? സത്യം പറയടി മറിയാമ്മേ, എനിക്ക് ഞാനിപ്പോ പോരാന്നുണ്ടല്ലേ? ഞാൻ ഒരു ഓട്ടോ ഡ്രൈവർ ആണല്ലോ. ഉണ്ടെന്ന് വെച്ചാൽ ഉണ്ട്. ഇതെന്തൊരു കുരിശടാ. എടാന്നോ എടി. അയ്യോ അയ്യോ, അപ്പച്ചനും അമ്മച്ചും കൂടി എന്താ അവിടെ? വടക്ക. എന്തിന്? നിങ്ങളുടെ പേരും പറഞ്ഞ വടക്ക്, എപ്പോഴും വടക്ക. മോനെ, മോൻ അങ്കിളിനെ തെറ്റിദ്ധരിക്കരുത്. ഇൻസ്പെക്ടർ ആണെന്ന് വെച്ച് പോക്കറ്റ് തരം കാണിക്കരുത്. ഞാൻ എന്ത് തരം കാണിച്ചു ചാക്കോയി പറ? ആരാ എന്റെ മോന് ചാക്കോലേറ്റ് വെച്ചു കൊടുക്കാൻ? നീ എന്റെ അയൽക്കാരനല്ലേ, നമ്മൾ രണ്ടുപേരും സത്യക്രിസ്ത്യാനികളല്ലേ, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്നല്ലേ കർത്താവ് വിശ്വസിച്ച് പറഞ്ഞിരിക്കുന്നത്? അയൽക്കാരനെ സ്നേഹിക്കാനേ കർത്താവ് പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ അയൽക്കാരന്റെ ഭാര്യയെ സ്നേഹിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. പാവം മറിയാമ്മ, എന്റെ മറിയാമ്മയെ പറ്റി അപവാദം പറയരുത്. അവള് മാലാകയെ പോലെ പരിശുദ്ധയാ. എന്റെ മറിയാമ്മ എന്നോ? കുട്ടിക്കാലം മുതലേ വിളിച്ച് ശീലിച്ചു പോയി. ചാക്കോയുടെ മേരി എനിക്ക് മറിയാമ്മയെ. എന്റെ മേരിക്കുട്ടി തന്റെ മറിയാമ്മ. എന്റെ ഭാര്യയെ അസംബന്ധം പറയരുത്. എനിക്ക് അസംബന്ധം കാണിക്കല്ലേ, എന്റെ ഭാര്യ ഇറക്കി വിടോ. രണ്ടിനെ അറിഞ്ഞോളൂ ഞാൻ. ചാക്കോ, തനിക്ക് എന്തോ കുഴപ്പമുണ്ട്, പോയി സുഖമായിട്ട് കിടന്നുറങ്ങുക, നാളെ കാലത്ത് നമുക്ക് ഡോക്ടറെ കാണാം. അപ്പൊ അതുവരെ അവൾ ഇവിടെ ഇരിക്കാനോ? പോടോ, ഉണ്ണി അടുത്ത് വിളിച്ചിട്ടുണ്ടോ? വെറുതെ മനുഷ്യൻ മെനക്കെടുത്താനായിട്ട് പാതയാത്തിക്കും. പിന്നെ അവൾ എവിടെ പോയി? തനിക്ക് എന്താ വേണ്ടേ? ഒന്നും വേണ്ട. പിന്നെ എന്റെ ബെല്ലടിക്കണേന്നു. നീ എവിടെ പോയിരുന്നടി? എന്റെ മാതാവേ, രാത്രിയിൽ എനിക്കൊന്ന് മൂത്രമൊഴിക്കാനും പാടില്ലേ? വാങ്ങ മോനെ, ഞാനല്ലേ തരുന്നത്. അപ്പച്ചൻ തല്ലും. എന്തില്? അപ്പച്ചൻ പറഞ്ഞു ഇയാൾ എന്ത് തന്നാലും വാങ്ങരുതെന്ന്. മോന്റെ അപ്പച്ചൻ പിന്നെന്തൊക്കെ പറഞ്ഞു? പിന്നെ അപ്പച്ചൻ പറഞ്ഞു ഇയാൾ ഒരു കവട മോനാന്ന്. എന്ത് കവട മോൻ? കഴിവേരുടെ മോൻ നിന്റെ അപ്പനാ. എന്റെ പെണ്ണിനെ തട്ടിയെടുത്ത ദ്രോഹി. എന്റെ മോനെ നിനക്കറിയോടാ, നിന്റെ അപ്പൻ ചാക്കോക്കി. നീ ജനിക്കുന്നതിന് മുമ്പ് എന്റെ മനസ്സുകൊണ്ട് നിന്റെ അപ്പനായിരുന്നടാ ഞാൻ. ഇവിടെ മാറി. എന്താ മനുഷ്യ, ഇനി നിനക്ക് എന്നെ വഞ്ചിക്കാൻ കഴിയും? ഇവന്റെ മുമ്പിൽ വെച്ച് ഞാൻ നിന്റെ ഞാനോ? ഞാൻ ഈ സ്ഥലത്തെ സബ് ഇൻസ്പെക്ടർ. ഭർത്താവ് ഭാര്യയെ തല്ലിയാലും അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലാക്കും. ഇപ്പൊ എനിക്ക് ഉറപ്പായി. താ മനഃപൂർവ്വം ഇങ്ങോട്ട് ട്രാൻസ്ഫർ മേടിച്ചു വന്ന തൊട്ടടുത്തൊരു വീട് തന്നെ വാടകയ്ക്ക് എടുത്ത് നിങ്ങൾ തമ്മിലുള്ള പഴയ പ്രേമം തുടരാൻ പദ്ധതി ഇടുകയായിരുന്നു. അങ്ങനെ തന്നെ കരുതിക്കോ. എന്റെ അപ്പനെ പറ്റി അബദ്ധം. അന്ന് ലോനപ്പൻ ചേട്ടന് തൊഴിലില്ലാതെ പോയി.
നിങ്ങൾക്ക് സ്വന്തം ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു, എന്റെ അപ്പ നിങ്ങളുടെ പക്ഷത്തേക്ക് ചാഞ്ഞു. എന്റെ വിധി ഒരു ആറു മാസം കൂടെ എന്റെ അപ്പം കാത്തിരുന്നെങ്കിൽ ഇനി ഞാൻ പോലീസ് ഇൻസ്പെക്ടർ വാരിയായി. എനിക്ക് കയറിപ്പോ, എന്റെ അപ്പന്റെ വീടുണ്ട്, ഞാൻ അങ്ങോട്ട് പോവാമേ. നീ പോരുത്, ഞാൻ കാരണം ഈ കുടുംബം തകർന്നെന്ന് നാട്ടുകാർ പറയും. ചാക്കോ ഞാൻ പറയുന്നു കേക്ക്, മറിയാമ്മ പാവമാണ്, അവളെ തെറ്റിദ്ധരിക്കരുത്. എനിക്ക് ശരിയായ ധാരണയേ ഉള്ളൂ. വാമോനെ നമുക്ക് വീട്ടിൽ അമ്മച്ചു പോയിക്കോ, ഞാൻ വരില്ല. നന്ദി കേട്ടവനെ, ആരും വേണ്ട എന്റെ കൂടെ, ഇന്നു മുതൽ ഞാൻ ആൾക്കൂട്ടത്തിൽ തനിയാണ്. നല്ല രസീയം പുഴുങ്ങിയ മുട്ട, നല്ല അസല റൊട്ടി ഒന്നും തിന്നെ. ഈ അപ്പച്ചൻ എന്തിനു കൊള്ളാം, അമ്മച്ചി തന്നെ ഭേദം. പ്രതിഭാഗം ചേരാതടാ ഇന്നസെന്റ്. മൂന്ന് നേരം ബ്രെഡും മുട്ടിയും എനിക്ക് വേണ്ട, ഞാൻ അമ്മച്ചിയുടെ കൂടെ പോയാ മതിയായിരുന്നു. ഇന്ന് വൈകിട്ട് അപ്പച്ചൻ മോന് മീൻകറി ഉണ്ടാക്കി തരാം. വേണ്ട, രസം പോലെ ഇരിക്കും. നമുക്ക് ഒരു ഹോട്ടലിൽ പോവാം. വെറുതെ ആണോ ഓട്ടോ ഡ്രൈവർമാർ മീറ്ററിന് മേലെ പണം ചോദിക്കുന്നത്? പോവാ. ആഹാ ചാക്കോയോ, നീ എന്നെടാ പതിവില്ലാതെ മോനെ കൊണ്ട് തയക്കടയില്. അപ്പ ചേടത്തി വിവരമൊന്നും അറിഞ്ഞില്ലയോ? എന്ത് വിവരം? ഇവന്റെ തള്ള എന്നെ വഞ്ചിച്ച കാര്യം. ഏ, മേരിക്കുട്ടി എന്നെ വഞ്ചിച്ചെന്നോ? നടക്കാവുന്ന കാര്യമെല്ലാം പറയണം. ഇന്നലെ നടക്കില്ല എന്ന് വിചാരിച്ച് നടന്നു. അവളുടെ കാമുകനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആരാ? വരുന്നു, കണ്ടോ. ഇൻസ്പെക്ടർ അദ്ദേഹം ഇവിടെ കുടുംബസമേതാണോ താമസം? അല്ല. അതെന്താ ഭാര്യയെ കൊണ്ടുവരാത്തെ? ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. വേഗം ഒരു കല്യാണം കഴിക്കണം, നാട്ടുകാരെ കൊണ്ട് ഇതിനെ അതും ഇതും പറയിക്കുന്നേ. ചാക്കോ, ഇത്ര സംശയങ്ങൾ മനസ്സിൽ സൂക്ഷിക്കാനുള്ളതാ. പരസ്യപ്രസ്താവന നടത്തരുത്, നാറും. അതുകൊണ്ട് നഷ്ടം വരാൻ പോകുന്നത് നിനക്കാ. ഇനി ഇതിൽ കൂടുതൽ നഷ്ടം വരാൻ എന്തിരിക്കുന്നു? കൈ എഴുതുന്നു. അതെ, സംഭവം പറഞ്ഞു. എന്താ കാര്യം? നമ്മുടെ ആ മിന്നൽ ചാക്കോയുടെ ബെമ്പർന്ന് ഒരു ഇൻസ്പെക്ടർ ലോനത്തിന് തമ്മിൽ ഇടപാടാ. അയ്യോടി മോളെ, ദാണ്ട് നിന്റെ ആ പഴയ ലോനപ്പ ഇങ്ങോട്ട് വരണ്, അവൻ എന്നെ അറസ്റ്റ് ചെയ്യാനെ പറ്റിയാണ് വരണത്. പണ്ടൊരിക്കെ ഞാൻ അവന്റെ മുഖത്തിട്ടൊരു തുപ്പ് കൊടുത്തില്ലേ, അതിപ്പോ അവൻ കേസാക്കിയിട്ടുണ്ടാവും. ലോനപ്പനേട്ടൻ എന്ത് പൈ കാട്ടിയത്? ആൾക്കാര് കണ്ട തീർന്നു. എന്താ ലോനപ്പ, നീ ഇങ്ങനെ വലിയ നിലയിലാവുന്നൊന്നും ഞാൻ കരുതിയില്ല കേട്ടോ. എന്നോടൊന്നും തോന്നരുത്. വേണമെന്ന് വെച്ചാ നീ എന്റെ മുഖത്തിട്ടൊരു തുപ്പ് തുപ്പിക്കോ. ഞാൻ വന്നത് മേരിയെ കൊണ്ടുപോകാനാ. മേരിയും ചാക്കോയും ഒരുമിച്ച് ജീവിക്കുന്നു കണ്ടാലേ എനിക്ക് നഷ്ടപ്പെട്ട എന്റെ മാനം തിരിച്ചു കിട്ടൂ. ഞാൻ അവിടെ. വേണ്ട, ഒന്നും എതിര് പറയണ്ട. എതിർക്കാൻ നിന്ന ഞാൻ നിന്നെ അങ്ങടെ അറസ്റ്റ് ചെയ്യും. നീ ആണോ ശരിക്കും കുന്നംകുളത്തുകാരൻ? ഇവളെ അറസ്റ്റ് ചെയ്ത് തന്നെ കൊണ്ടുപോകണം. അനുഭവസ്ഥ ഞാനാ. എന്റെ വേദന നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിന്റെ വേദന നിന്റെ കരണക്കുരിക്കൊരു അടി വന്ന് ഞാൻ വേണ്ട വേദന ഉണ്ടാക്കി തരാം. എല്ലാം ചാക്കോയുടെ തെറ്റിദ്ധാരണയാ. കല്യാണത്തിന് മുമ്പ് മേരിക്ക് ലോനപ്പനോട്ട് പ്രേമം ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ കല്യാണത്തിന് ശേഷം അവർ രണ്ടുപേരും യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. കണ്ട കണ്ട, ഇപ്പൊ നിനക്ക് ബോധ്യായില്ലേ? രണ്ടുപേരും കൂടെ ഏതോ സ്ഥലത്ത് ഹണിമൂൺ ആവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. ഇനി അനാവശ്യം പറഞ്ഞാൽ നിന്റെ നാക്ക് ഞാൻ അറക്കും. മേരിയെ കൂട്ടിക്കൊണ്ടുവരാൻ ഞങ്ങളെ ഇൻസ്പെക്ടർ സാറിന് മേരിയുടെ വീട്ടിലേക്ക് അയച്ചത്. എന്റെ ചാക്കോ, നീ മേരിയും സന്തോഷമായിട്ടിരിക്കണം, കഴിഞ്ഞതെല്ലാം മറക്കണം. ഞാൻ വേണമെങ്കിൽ ഈ വീട് വിട്ട് മാറി താമസിക്കാം. ചാക്കോ, വിവാഹത്തിന് മുമ്പ് ആണും പെണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയെന്നോ ഒരു എഴുത്ത് കൊടുത്തെന്നോ ഒക്കെ ഇരിക്കും, അതൊന്നും വലിയ കാര്യമാക്കരുത്. ചാക്കോ, എനിക്ക് ലവ് ലെറ്റർ വന്നിട്ടുള്ളല്ലേ, ആ കാര്യം മറന്നുപോയോ? അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താ മേരി പേടിക്കണ്ട.